റഷ്യയിലെ ഒരു യൂണിറ്റ് ഡേയിൽ നടന്ന ഒരു കോൺഫറൻസിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. ക്രൈസ്തവ വിശ്വാസിയായ വ്ളാദിമിർ പുടിന്റെ മേശപ്പുറത്ത് ഒരു പുസ്തകം കാണാൻ സാധിച്ചു. ഇസ്ലാമിക വിരുദ്ധർ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ അതേ പുസ്തകം. ലോകത്തുള്ള ഒരുപാട് തത്വചിന്തകരെയും ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും ഇസ്ലാമിലേക്ക് കൊണ്ടെത്തിച്ച അതേ പുസ്തകം. ഒരുപാട് കറുകറുത്ത കാരുണ്യമുള്ള ഹൃദയത്തെ പ്രകാശപൂരിതമാക്കിയ അതേ പുസ്തകം. നബി തങ്ങളുടെ തലയെടുക്കാൻ ഒരു പിടിച്ച വാളുമായി പുറപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് കൊണ്ടെത്തിച്ച അതേ പുസ്തകം. അതെ, അത് വിശുദ്ധ ഖുർആനായിരുന്നു. കഴിഞ്ഞില്ല. ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും അദ്ദേഹത്തിന്റെ സമീപനം വളരെയധികം മനോഹരമായിരുന്നു. പ്രവാചകനെ കളിയാക്കുന്നത് തങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറയുന്ന ഇസ്ലാമിക വിരുദ്ധരോട് പുടിൻ നൽകിയ മറുപടി ഇങ്ങനെയാണ്: അത് ആവിഷ്കാര സ്വാതന്ത്ര്യമല്ല എന്നും ഇസ്ലാം വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഒരു മീറ്റിംഗിനിടെ ഒരു മുസ്ലിമായ മനുഷ്യൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹത്തോട് സലാം പറയുമ്പോൾ വ്ളാദിമിർ പുടിൻ തിരിച്ച് മനോഹരമായി സലാം പറയുന്ന കാഴ്ചയാണെന്ന് ലോകം കണ്ടത്. അസ്സലാമു അലൈക്കും. Alaikum assalam.